കിഷോർ അല്ലേ, കിഷോറിനെ നമ്മൾ ക്ഷണിച്ചത്, കിഷോറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കിഷോർ മത്സ്യത്തൊഴിലാളിയാണ്. കിഷോർ പകല് മീൻ പിടിക്കാൻ പോകും, വൈകുന്നേരങ്ങളിൽ സാക്സോഫോൺ വായിക്കും. അപ്പോൾ കടലിൽ പോയി കടലിൻ്റെ രാഗവും താളവും ലയവും, കടലിൽ പ്രത്യേകിച്ച് രാഗവും താളവും ലയവും ഒക്കെ ചില സമയത്തേ ഉണ്ടാവും, ചില സമയത്ത് വലിയ കുറുമ്പായിരിക്കും അല്ലേ. അപ്പോൾ കടലിൽ പോയി മീൻ പിടിച്ച് സ്വന്തമായിട്ട് മീൻ പിടിച്ച് സ്വന്തമായിട്ട് വിൽക്കും അല്ലേ, അതിൻ്റെ കൂടെ സാക്സോഫോണും. ഇതെങ്ങനെയാണ് ഈ മത്സ്യബന്ധനവും സാക്സോഫോണും അങ്ങോട്ട് ചേരുന്നില്ലല്ലോ പലപ്പോഴും. ആക്ച്വലി ഞാൻ കുറച്ച് 24 വർഷം തബലിസ്റ്റ് ആയിരുന്നു. അങ്ങനെ വീടിനടുത്തൊരു പരിപാടി വന്ന സമയത്ത് ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഏൽപ്പിക്കാൻ പറഞ്ഞു, സാക്സോഫോണിന്റെ പരിപാടി. അദ്ദേഹം നേരം വൈകി വരിക്കും, റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്തു, അദ്ദേഹത്തിന്റെ ഇൻസ്ട്രുമെന്റ് വീഴാനുണ്ടാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ച നേരത്ത് അദ്ദേഹം മോശമായി നമ്മളെ ഷൗട്ട് ചെയ്തപ്പോ അങ്ങനെ അതിൽ നിന്ന് ഒരു വാശി കയറിയിട്ട് തനിയെ പഠിച്ച ഗുരുനാഥന്മാരില്ലാതെ ഒരു ഏകലവ്യനാണ് ആർത്ഥത്തിൽ. നമുക്കിങ്ങോട്ട് നിൽക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിഷോറിന്റെ ഒരു സാക്സോഫോൺ വാദനം നമുക്കൊന്ന് കേട്ടു നോക്കാം. കിഷോർ ഇപ്പൊ വായിക്കാൻ പോകുന്നത് എന്താ? കണ്ണന്റെ ഒരു പാട്ട് വായിക്കാം. ഒരു ദിവസം കടലിൽ പോയി എത്ര രൂപയുടെ മീൻ കിട്ടും? ഇപ്പൊ പോണത് കായലിലാണ്. കായലിലാണ് പോവാ. ഇപ്പൊ ഞങ്ങളുടെ രാവിലെ എത്ര മണിക്ക് പോകും കായൽ? പുലർച്ചെ 3 മണിക്ക് പോകും. 3 മണിക്ക് പോകും. ഇപ്പൊ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പിടിക്കാൻ പറ്റില്ല. നമ്മള് ഇപ്പൊ ഈ ഫട്ട് വന്ന സമയത്ത് മത്സ്യത്തൊഴിലാളി ഒരുപാട് ആളുകളെ ജീവൻ രക്ഷിക്കും, ജീവൻ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുകയാണ്. ആ സമയത്തൊക്കെ മത്സ്യത്തൊഴിലാളികൾ ഭയങ്കര സംഭവം എന്നൊക്കെ ഭയങ്കര വാർത്തിക്കണത് അതേ ഗവൺമെന്റാണ് നമുക്ക് ഇപ്പോഴുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചാൽ എന്റെ ഒരു വഞ്ചി അന്ന് ഞാൻ ആളുകളെ രക്ഷിക്കുന്നതിനായിട്ട് നഷ്ടപ്പെട്ടു, അതായത് തകർന്നു പോയി. അതിന് യാതൊരു വകമൊന്നും നമുക്ക് കിട്ടില്ല, അതൊന്നും വിഷയമല്ല പോയിക്കോട്ടെ. പക്ഷെ ഇപ്പത്തെ സാഹചര്യത്തില് നമ്മുടെ ഞങ്ങളുടെ ഈ ഉൾനാടൻ മത്സ്യബന്ധനത്തിനുള്ള സ്ഥലങ്ങളൊക്കെ മീൻ ടെൻഡർ കൊടുത്തോണ്ടിരിക്കുക, പാടശേഖരങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട മനുഷ്യർക്ക് കിട്ടില്ല? അതായത് ഏകദേശം ഞാനൊക്കെ താമസിക്കുന്നിടത്ത് 120 മത്സ്യബന്ധന തൊഴിലാളികൾ ഇപ്പൊ പട്ടിണിയാണ്. കാരണം മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടും മത്സ്യസമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഫിഷറീസ് കൊണ്ടുവരുന്ന മത്സ്യങ്ങളെ ഈ പാടശേഖരങ്ങളിൽ ലേലം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അത് ആലപ്പുഴ ഭാഗങ്ങളിലൊന്നും ഇല്ല, അവിടെ പ്രതികരിക്കാൻ ആളുള്ളതുകൊണ്ട്. ഇവിടെ ഞങ്ങള് സംഘടനാപരമായിട്ട് ഞങ്ങൾ ഇല്ലാത്തതുകൊണ്ട്. നിങ്ങൾ വലിയ സംഘടനയല്ല? സംഘടന തന്നെ ഇല്ല. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ആ ഒരു ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയാണ് കിഷോർ. കിഷോർ കായലിൽ പോയി മത്സ്യം പിടിച്ചാണ് ഉപജീവനം നടത്തുന്നത്. പകൽ അദ്ദേഹം മത്സ്യം പിടിക്കാൻ പോകും, വൈകുന്നേരം സാക്സോഫോൺ വാദം. എനിക്ക് 2 പ്രാവശ്യമുണ്ട്, ഞാൻ എങ്ങനെയും കഴിഞ്ഞു പോകും. പക്ഷെ ഒരു മാർഗമില്ലാതെ ദിവസം 200-500 കിട്ടുന്ന ആളുകൾക്ക് ഈ മൂന്ന് ഇനി ഇവര് വന്ന് മത്സ്യബന്ധനം നടത്തി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ ഈ നവകേരള സദസ് വരുമ്പോൾ അവിടെ പോയി പരാതി കൊടുക്കും. നമ്മളിപ്പോ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, നവകേരള സദസ്സിൽ പരാതി കൊടുക്കുന്നുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമുക്ക് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയനോട് ഈ കാര്യത്തെ കുറിച്ച് ചോദിക്കാം. എനിക്ക് ഉൾനാടൻ മത്സ്യബന്ധനവും സജി ചെറിയന്റെ പട്ടികയിൽ പരിധിയിലാണ് വരിക. സജി ചെറിയനോട് മിനിസ്റ്ററോട് നമുക്ക് ഇത് ആവശ്യപ്പെടാം, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. നവകേരള സദസ്സിൽ അവതരിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ശരി, അപ്പൊ നമുക്കിനി കണ്ണന് വേണ്ടിയിട്ട് ഒരു സാക്സോഫോൺ. അപ്പോ മത്സ്യത്തൊഴിലാളി കൂടിയായ കിഷോറിന്റെ സാക്സോഫോൺ വാദനം ഗുരുവായൂർ നടയിൽ. കേട്ട് കണ്ണന്റെ മനസ്സുരുകിയിട്ടുണ്ടാവും. അപ്പോ കിഷോറെ ഇത് ഒരു ദിവസം വായിക്കാൻ പോയി എത്ര രൂപ കിട്ടും? ഇതിപ്പോ നമുക്ക് പല റേഞ്ചിലാണ്. എനിക്ക് 2019 നാഷണൽ അവാർഡ് കിട്ടുന്നത്. ഞാനാണ് വേൾഡിൽ ആദ്യമായിട്ട് സാക്സോഫോണും ശിക്കാരമാണും കൂടി സമയം അതിനെനിക്ക് 2019 ചെറിയ കലാകാരനല്ല, പുതിയ പരീക്ഷണങ്ങൾ കലാമേഖലയിൽ നടത്തുന്ന ഒരാൾ കൂടിയാണ്. അതാണ്. അതുപോലെ തന്നെ ഞങ്ങള് ഇവിടെ ഞങ്ങളുടെ ടീം ബാക്ക് ബോൺ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു 14 പേരടങ്ങുന്ന ഒരു സംഘമുണ്ട്. 1 രൂപ പോലും പ്രതിഫലം വാങ്ങാതെ നമ്മള് കിഡ്നി സംബന്ധമായ രോഗികൾക്കും അതേപോലെ തന്നെ നമ്മള് ലിവർ സംബന്ധമായ രോഗികൾക്കും ഇപ്പൊ കൊടുത്തത് 32 ലക്ഷം രൂപയാണ് റോട്ടിൽ പ്രോഗ്രാം ചെയ്തത്. ഈ വരുന്ന
അഞ്ചാം തീയതി അതായത് നാളെ ഞങ്ങൾ ചാലക്കുടിയിൽ 7 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ഇതുപോലൊരു അതുകൊണ്ട് ചാരിറ്റി പ്രവർത്തനമുണ്ട്. നമുക്ക് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട് എല്ലാവരും ശ്രദ്ധപ്പെടുത്താൻ വേണ്ടി. ഇപ്പോൾ ലിവർ മാറ്റി വെക്കുന്നവർക്കും അതുപോലെ തന്നെ കിഡ്നി മാറ്റി വെക്കുന്നവർക്കും ആജീവനാന്ത കാലം കഴിക്കുന്ന ഒരു മരുന്നുണ്ട്. അതിപ്പോ നമ്മുടെ ഗവൺമെന്റ് കാരുണ്യ വഴി നിർത്തലാക്കിയിരിക്കും. അതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട വിഷയമാണ്. ഇതുവരെ ഇപ്പൊ വന്ന നമുക്ക് അന്വേഷിക്കാം, ആരോഗ്യ വകുപ്പിനെ അന്വേഷിക്കാം. അപ്പൊ നമ്മൾ ഒരു ദിവസം ഇത് വായിക്കാൻ പോയത്ര കിട്ടും? ഇപ്പൊ നമ്മൾ സാധാരണ ഒരു 7,000 രൂപ ഒക്കെ കിട്ടും. എത്ര മണിക്കൂർ വായിക്കണം? ഇപ്പൊ സാധാരണ നമ്മള് സ്റ്റേജ് ആണെങ്കിൽ 2 മണിക്കൂർ. 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അല്പ ടയേർഡ് ആവും അല്ലേ? ഇല്ല, കുഴപ്പമില്ല, ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. റൈറ്റ്. അപ്പോ കിഷോർ, നമ്മൾ കിഷോർ സാക്സോഫോൺ വിദ്വാനാണ്, മത്സ്യത്തൊഴിലാളിയാണ്, ഉൾനാടൻ മത്സ്യബന്ധനം നടത്തുന്ന ആളാണ്, ഒപ്പം തന്നെ കലാപരമായ ഇന്നോവേഷൻസ് നടത്തുന്ന ആളാണ്. അപ്പൊ താങ്ക് യു കിഷോർ. അപ്പോ വളരെ അധികം നന്ദി. കിഷോറിന്റെ വീട് എവിടെയാണ്? അന്തിക്കാട് സ്വദേശിയാണ്. അപ്പൊ നമ്മൾ വരുന്ന അറിഞ്ഞുകൊണ്ട് ഗുരുവായൂരമ്പലത്തിലേക്ക് വന്നതാണ്.